നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ രാജ്യത്ത് നല്ല രീതിയിൽ നടപ്പിലാവേണ്ട ഒരു കാർഷിക നിയമം, അത് ഒരു നിയമമല്ല, ഒന്നിൽ കൂടുതൽ നിയമങ്ങളുണ്ടായിരുന്നു, അത് പിൻവലിക്കപ്പെട്ടു. വേണമെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് പറയിച്ച് അങ്ങ് പിൻവലിച്ചാൽ മതിയായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്തില്ല. നേരിട്ട് വന്നു, അദ്ദേഹം ജനങ്ങളോടായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു, മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി. അദ്ദേഹം വേദനയോടെ ഇതിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ഇവിടെ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെതിരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഇവിടെ കലാപം നടത്താൻ ചില കൂട്ടർ, ചില വിധ്വംസക ഗ്രൂപ്പുകൾ ശ്രമിച്ചിരുന്നു. അന്ന് രാജ്യത്തുടനീളം നിരവധി റെയ്ഡുകൾ നടക്കുകയുണ്ടായി. അന്ന് ആ അന്വേഷണ ഏജൻസികൾ തന്നെ 100 കോടിക്ക് മുകളിൽ പിടിച്ചെടുക്കുകയുണ്ടായി. അതിൻ്റെ എത്രയോ ഇരട്ടി അന്ന് ഈ സമരത്തിനും കലാപത്തിനും വേണ്ടി ഇത്തരം ആളുകൾ ചിലവഴിക്കുകയുണ്ടായി. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം പുതിയ ഈ കർഷക സമരത്തെയും കാണാൻ. 1 വർഷവും 2 മാസവും ഇങ്ങനെ തുടർച്ചയായിട്ട് നിന്ന് രാജ്യതലസ്ഥാനത്തും മറ്റ് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്തുമൊക്കെ നിന്ന് ഇങ്ങനെ സമരം ചെയ്യണമെങ്കിൽ അതും വലിയ രീതിയിൽ, വലിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തുടക്ക സമയങ്ങളിൽ നമ്മൾ കണ്ടതാണ്, അത്യാധുനികമായിട്ടുള്ള വലിയ കോടികൾ വിലയുള്ള വാഹനങ്ങളിലൊക്കെയാണ് ഇവർ വന്ന് തമ്പടിച്ചുകൊണ്ടിരുന്നത്. 1000 കണക്കിന് ചപ്പാത്തികൾ ഉണ്ടാക്കുന്ന മെഷീനൊക്കെ ഉണ്ടായിരുന്നത്, ജിംനേഷ്യം സഹിതമുള്ള അത്യാധുനിക സജ്ജീകരണങ്ങളെല്ലാം കൂടെ കൂടി. അപ്പം എത്ര കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർ ചിലവഴിച്ചുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. സാധാരണപ്പെട്ട കർഷകർക്ക് നടക്കുന്ന, ചിന്തിക്കാൻ പറ്റുന്ന, സ്വപ്നം കാണാൻ പറ്റുന്ന കാര്യമേ അല്ല അത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്ന്, അരിയാഹാരം കഴിച്ചാലും ശരി, ഗോതമ്പ് കഴിച്ചാലും ശരി, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഖാലിസ്ഥാൻ എന്ന സംഗതിയെപ്പറ്റി നമുക്കെല്ലാം ഇന്ന് ഖാലിസ്ഥാൻ പ്രസ്ഥാനം എന്നതറിയാം. പഞ്ചാബിലെ തീവ്രവാദം കൊണ്ടുണ്ടാകുന്ന നഷ്ടം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയവരാണ് ഭാരതീയർ. കാരണം ഒരു പ്രധാനമന്ത്രിയെ തന്നെ നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. അതിനെ, അതിൻ്റെ ഫണ്ടിങ്ങിനെ, അത്രയും കാലം കൂട്ടിവെച്ചിരുന്ന ഫണ്ടിങ്ങിനെ കുറേയൊക്കെ ഇല്ലാതാക്കാൻ പറ്റി എന്നത് ഈ ഒരു കാലതാമസം കൊണ്ട്, 1 വർഷവും 2 മാസവും കൊണ്ട് സർക്കാർ നേടിയെടുത്തൊരു വിജയമാണ്. അതിനൊപ്പം തന്നെ അവർ അവരുടെ തന്ത്രം മാറ്റാൻ പോകുന്നു. അതായത് ഈ രാജ്യത്തിനെതിരെ അവർ ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തുകൊണ്ടിരുന്നു. 1 വർഷവും 2 മാസവും ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഭരണകൂടം ഇരുന്നു. ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നവരെ അവരോട് നിരന്തരം ചർച്ച ചെയ്തു, 10ൽ കൂടുതൽ തവണ ചർച്ച ചെയ്തു. പക്ഷേ അപ്പോഴും ചിലർക്കൊന്നും അത് മനസ്സിലായില്ല. ഒടുവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത്, ഇവിടെ എല്ലാ വർഷവും തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സ്ഥലമാണ്, ഏതെങ്കിലും സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പുകളായിരിക്കും. അവരവരുടെ തന്ത്രം മാറ്റാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അതിനോടനുബന്ധിച്ച് കൂട്ട മനുഷ്യ കുരുതികളും കലാപങ്ങളുമൊക്കെ നടത്താൻ പ്ലാൻ ഇടുന്നു. പഞ്ചാബിൻ്റെ ഒരു പ്രത്യേകത, പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്നതാണ്. അവിടെ പണ്ടേക്ക് പണ്ടേ തീവ്രവാദം മുളപൊട്ടിയതുമാണ്. പുതിയ സാഹചര്യത്തിൽ കുറേ പേരെങ്കിലും ബാഹ്യശക്തികളുടെ കയ്യിലെ കളിപ്പാവിയായി മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഭരണകൂടം കുറേ നോക്കി. പിന്നീട് രാജ്യത്തിൻ്റെ ആ നല്ലതിന് വേണ്ടിയിട്ട്, അത് അദ്ദേഹം എടുത്തു പറഞ്ഞു, ഞാൻ കർഷകർക്ക് വേണ്ടിയിട്ട് ഈ നിയമം കൊണ്ടുവന്നു, ഇപ്പോൾ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് പിന്മാറുന്നുവെന്ന്. പക്ഷേ ഒരു വലിയ കാര്യം ചെയ്തിരുന്നു അതിനിടയ്ക്ക്. ഈ 1 വർഷവും 2 മാസവും ഇവിടുത്തെ അടിസ്ഥാന വർഗമായ സാധാരണ കർഷകർക്ക് കിട്ടിയിരുന്നു. അവനവൻ്റെ ഉൽപ്പന്നം അവന് ഇഷ്ടമുള്ളിടത്ത് വിൽക്കാം എന്ന് കാണിച്ചു കൊടുത്തു ഈ സമയം കൊണ്ട്. ഇനി അവന് മണ്ഡികളെ ആശ്രയിക്കേണ്ട കാര്യമില്ല, അവന് ഇഷ്ടമുള്ളിടത്ത് അവന് വിൽക്കാം. മണ്ഡികൾ കൊടുക്കുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് അവൻ നിൽക്കേണ്ട കാര്യമില്ല. നാളെ അവിടെ ഒരു വിഷയം വന്നാൽ ഇവൻ അവർക്കെതിരെയാവും. കാരണം ഈ 1 വർഷവും 2 മാസവും കൊണ്ട് ലാഭത്തിൻ്റെ രുചി എന്തെന്ന് സാധാരണ കർഷകൻ അറിഞ്ഞു കഴിഞ്ഞു. ഇത്രയും വലിയ കർഷക സമരം അവിടെ നടക്കുമ്പോഴും ഈ രാജ്യം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ തന്നെ ഇവിടുത്തെ അടിസ്ഥാന വർഗമായിട്ടുള്ള കർഷകർ അവരുടെ വിളയെടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ തെളിവ്. അപ്പോൾ പിന്നെ ആരായിരുന്നു ഈ സമര കോലാഹലങ്ങൾ നടത്തിയിരുന്നത്? അവിടെയാണത്. പല രൂപത്തിൽ ഈ രാജ്യം ഭീഷണികൾ നേരിടുന്നുണ്ട്. പ്രകടമായും അല്ലാതെയും ജിഹാദി രൂപത്തിൽ, ISന്റെ രൂപത്തിലൊക്കെ, ഈ രാജ്യത്ത് തന്നെയുള്ള വിധ്വംസക പ്രവർത്തികളുടെ രൂപത്തിൽ നക്സലുകൾ, മാവോവാദികൾ, അങ്ങനെ അതിൻ്റെ കൂടെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു സംസ്ഥാനം
പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലത്തുകൂടെ അതിനുള്ള വഴി ഒരുക്കി കൊടുക്കാതിരിക്കാൻ. ഒരു കാര്യം ഓർക്കുക, ഹൈക്കമാൻഡിനെ പോലും വകവെക്കാതെ തൻ്റെ കഴിവും ശക്തി ഉപയോഗിച്ച് പഞ്ചാബിലെ കോൺഗ്രസിനെ വരുതിയിലാക്കി ഭരിച്ചുകൊണ്ടിരുന്നതാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. ആ അമരീന്ദർ സിംഗിന് പോലും കോൺഗ്രസിനോട് ഉടക്കി പുറത്തു വരേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിനറിയാം അവിടുത്തെ കാര്യം. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഒരു പട്ടാളക്കാരനല്ലേ, രാജ്യസ്നേഹം കാണാതിരിക്കും. അദ്ദേഹത്തിനറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഒടുവിൽ അമിത്ഷായും അജിത് ഡോവലും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗും ഒപ്പം സാക്ഷാൽ പ്രധാനമന്ത്രിയും എല്ലാവരും കൂടി ചേർന്നെടുത്ത ഒരു തീരുമാനമാണത്, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അതാണ് സത്യം. അത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോഴും കൂട്ടിയാലും ഗുണിച്ചാലും ഹരിച്ചാലും എങ്ങനെ നോക്കിയാലും ഈ രാജ്യത്തിന് നേട്ടം മാത്രമേ ഉള്ളൂ. കാരണം ഈ രാജ്യത്തിനെ തകർക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സ്വരൂപിച്ചിരുന്നു ഇവിടെ ചില തീവ്രവാദ സംഘടനകൾ. അത് ജിഹാദ് രൂപത്തിലുമുണ്ട്, അല്ലാതെ ഖാലിസ്ഥാൻ രൂപത്തിലുമുണ്ട്. ഈ രണ്ട് കൂട്ടരെയും ശതകോടികൾ ഈ രണ്ട് സമരങ്ങൾ വഴി ഇല്ലാതായിപ്പോയി എന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് സംഭരിക്കാവുന്ന ആയുധങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ അതിനുവേണ്ടി വിനിയോഗിക്കേണ്ട പണമാണ് ഇങ്ങനെ ഒന്നുമില്ലാതെ നഷ്ടപ്പെട്ടു പോയത്. പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിൽ പതുക്കെ പതുക്കെ ജനങ്ങൾക്ക് സത്യം മനസ്സിലായി എങ്കിൽ ഈ കർഷക സമരം അനന്തമായി നീട്ടിക്കൊണ്ട് പോകാൻ തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. ഇപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഈ നിയമം നടപ്പാക്കില്ല എന്ന് പറഞ്ഞിട്ട് കൂടിയും ദാ ഇപ്പോഴും അവിടെ തമ്പടിച്ച് സമരം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കാനാണ്? ഇതൊക്കെയാണ് ഈ ഏറ്റവും പുതിയ, അതായത് ഈ കാർഷിക നിയമം പിൻവലിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉള്ളുകള്ളികൾ എന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. ബുദ്ധിയും വിവരവും വിവേകമുള്ള നിരവധി ആളുകൾ ഇത് പിൻവലിക്കേണ്ടിയിരുന്നില്ല എന്ന രീതിയിൽ മോദിക്ക് സപ്പോർട്ടുമായിട്ട് പലയിടത്തും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിരീശ്വരവാദികളുടെയൊക്കെ ഒരു ലീഡറായിട്ട് നടക്കുന്ന രവിചന്ദ്രൻ മാഷിനെ പോലെയുള്ളവർ, അതേപോലെ തന്നെ എഴുത്തുകാരനായിട്ടുള്ള ചേതൻ ഭഗത്, അങ്ങനെ നിരവധി ആളുകൾ ഒരു ഭരണാധികാരി വേദനയോടെ പിൻവാങ്ങേണ്ടി വരുന്നത് കാണുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ചേതൻ ഭഗത് പറഞ്ഞത്. അദ്ദേഹം ഒരു സംഖ്യയൊന്നുമല്ല, അത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. രവിചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയും ഒരു സംഖ്യയൊന്നുമില്ല. അദ്ദേഹം ദൈവ ഈശ്വര വിശ്വാസി പോലുമല്ല. കർഷകർക്ക് ഗുണമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ നിന്ന് പിൻവാങ്ങേണ്ടിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പോലും പറഞ്ഞത്. അദ്ദേഹം അത് വീഡിയോയായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ അറിയാം സത്യം, ഇന്ന് കർഷകനും അറിയാം സത്യം. ഈ കർഷക നേതാക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നവർ യഥാർത്ഥ കർഷകരായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു വർഷവും രണ്ടു മാസവും ഒന്നും അവർക്ക് അവരുടെ പാടങ്ങളിൽ പണിയെടുക്കാതെ ഇതേപോലെ സമരത്തിന് പോയിരുന്നാലൊന്നും ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആത്മഹത്യ ചെയ്ത നിരവധി കർഷകരുടെ കുടുംബങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ഒരു വർഷവും രണ്ടു മാസവും പോയി സമര പന്തലിൽ പോയി ഇങ്ങനെ കെട്ടിക്കിടക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകളും ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കി തൽക്കാലത്തേക്ക് ഒന്ന് മാറുന്നു. പക്ഷേ ഭരണകൂടം എന്താണോ ഉദ്ദേശിച്ചത് അതിൽ അവർ ഒരു പരിധിവരെ അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ വിജയിച്ചു എന്ന് പറയാം. കാരണം കർഷകന് ഇപ്പോൾ അറിയാം അവന് എവിടെയാണ് കൂടുതൽ വില കിട്ടുന്ന സ്ഥലം, അവിടെ കൊണ്ടു കൊടുക്കാൻ അവനറിയാം. ഇനി മേലിൽ മണ്ടികളെ ആശ്രയിക്കണം എന്ന് തന്നെ അവനില്ല. ഈ മണ്ടികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ സംസ്ഥാനത്ത് ഒരു തവണയെങ്കിലും മത്സ്യം വാങ്ങാൻ വേണ്ടി കടപ്പുറത്തോ അല്ലെങ്കിൽ ഹാർബറിലോ പോയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ കണ്ടാലറിയാം, കഷ്ടപ്പെട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുന്ന മത്സ്യത്തൊഴിലാളിക്ക് കിട്ടുന്ന അതിനേക്കാൾ എത്രയോ ഇരട്ടി പണമാണ് ഇടയ്ക്ക് നിന്ന് ഇത് വാങ്ങി മറിച്ചടിച്ചവന് കിട്ടുന്നത്. അതിൻ്റെ വലിയ തലത്തിലാണ് ഈ മണ്ടികൾ വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ നിയമം കൊണ്ടുവന്നത്. പക്ഷേ അതിനും സംഭവിച്ചില്ല. എന്തായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ കലങ്ങിത്തെളിയട്ടെ എന്ന് ഏതൊരു ദേശസ്നേഹിയായ ഭാരതീയനെയും പോലെ ഞങ്ങൾക്കും ആഗ്രഹിക്കാൻ പറ്റും. ഒരുപക്ഷേ ഇന്ന് രാഷ്ട്രീയം കൊണ്ട് മാത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രം ഇതിനെ എതിർക്കുന്നവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ യഥാർത്ഥ സത്യം അറിയുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ രസകരമാണെന്ന് തോന്നും, പക്ഷേ അനുഭവിച്ചതിനല്ലേ അറിയാൻ പറ്റൂ. അടിമാലിയിൽ യുവാവിന് നേരെ ഉണ്ടായ ആസിഡ് ആക്രമണം. ഇത് കേൾക്കുമ്പോൾ തോന്നും വേറെ ഏതെങ്കിലും പുരുഷന്മാരായിരിക്കും ചെയ്തതെന്ന്. അങ്ങനെയല്ല, പ്രണയിനിയാണ്. സാധാരണ നമ്മൾ കേട്ടിരിക്കുന്ന വാർത്തയെ കേട്ടിരിക്കുന്നത് പ്രണയം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ പ്രണയം നിരസിച്ചു കഴിയുമ്പോൾ ഈ നിരാശ കാമുകൻ കൊണ്ട് കാമുകിയുടെ മുഖത്ത് കൊണ്ടൊഴിക്കുന്നതാണ്. ഇതിവിടെ നേരെ തിരിച്ചാണ്. ഒരു സ്ത്രീയാണ് ചെയ്തിരിക്കുന്നത്, ഒരു സ്ത്രീ പുരുഷൻ്റെ മുഖത്താണ് ഈ ആസിഡ് ഒഴിച്ചിരിക്കുന്നത്. ആ സ്ത്രീ പക്ഷേ വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയും കൂടെയാണ്. പക്ഷേ ഈ യുവാവ് വിവാഹിതനല്ല, അയാളെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് പുറകെ നടക്കുകയായിരുന്നു.
ഈ സ്ത്രീ വിവാഹിതയാണ് എന്നറിഞ്ഞപ്പോൾ നൈസായിട്ട് തേച്ചിട്ട് പോകാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ അവർ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി മുഖത്ത് ആസിഡ് ഒഴിച്ചു കളഞ്ഞു. ഇത് തൊടുപുഴ അടിമാലിയിലാണ് ഉണ്ടായത്. അരുൺകുമാർ എന്നാണ് ആ ഹതഭാഗ്യൻ്റെ പേര്. ഇവിടെ ഈ വനിതാമത്തിലൊക്കെ കെട്ടി സ്ത്രീ ശാക്തീകരണവും നവോത്ഥാനമൊക്കെ കൊണ്ടുവന്ന സംസ്ഥാനമല്ലേ? അപ്പോൾ ആണുങ്ങൾ സാധാരണ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലുള്ള ദുഷ്ടപരിപാടികളൊക്കെ സ്ത്രീകളും ചെയ്തു തുടങ്ങുന്നു, സ്വാഭാവികം. ഫെമിനിസ്റ്റുകൾക്കൊക്കെ ഒരുപക്ഷെ വലിയ ഇഷ്ടപ്പെട്ട് കാണും, അവരും ഈ സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരാണല്ലോ. എന്നാലും ഇതൊന്നും അത്ര നല്ലതല്ല, ശരിയല്ല എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ, ഇന്ന് 6075 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 32 പേർ മരിച്ചതായിട്ടാണ് സർക്കാർ തന്നെ തരുന്ന വിവരങ്ങൾ. കോവിഡ് നമ്മുടെ സംസ്ഥാനത്തുനിന്ന് പോയിട്ടില്ല. പിന്നെ ഒരു കാര്യം പോയിട്ടുണ്ട്, അത് ഈ കോവിഡിനെ തടഞ്ഞു നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിച്ചുകൊണ്ടിരുന്ന കുറേ അവകാശവാദങ്ങളും BBC അവാർഡ്, CNN അവാർഡ്, അങ്ങനത്തെ അവാർഡ്, ഇങ്ങനത്തെ അവാർഡ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചുകൊണ്ടിരുന്നവരുടെ ആ ഗീർവാണങ്ങൾ ഇപ്പോൾ കേൾക്കാനില്ല. അതങ്ങ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പോയിട്ടില്ല, അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇനിയും കോവിഡ് നമുക്ക് ചുറ്റുമുണ്ട് എന്ന ആ ബോധത്തോടു തന്നെ എല്ലാവരും സുരക്ഷിതമായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.